ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബാംഗ്ലൂരിലുള്ള HAL മ്യൂസിയത്തിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ അഡൽട്സിന് 50 രൂപയും കിഡ്സിന് 30 രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. ഇവിടെ നല്ല ഭംഗിയിൽ ഇവർ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. HAL അഥവാ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്നത് പ്രതിരോധ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇത് ഏഷ്യയിലെ തന്നെ ഒരു വലിയ എയറോസ്പേസ് കമ്പനി കൂടിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ അതൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന റഡാർ, നാവിഗേഷൻ കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ വ്യോമസേനയുടെയും എയർക്രാഫ്റ്റുകളുടെയും ഹെലികോപ്റ്ററുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ബാംഗ്ലൂർ ഇത്ര വർഷം താമസിച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു HAL മ്യൂസിയത്തിലേക്ക് വരുന്നത്. എപ്പോഴും ഈ ഒരു റോഡിലൂടെ പോണ സമയത്ത് പോകണമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു ഇത്. കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. പിന്നെ ഇതൊരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ഇവിടെ പോസ് ചെയ്തിട്ട് റീഡ് ചെയ്യാം കേട്ടോ. ഇത് ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ എൻജിനാണ് കേട്ടോ. IJT ഇത് HAL എയർഫോഴ്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ജെറ്റ് ട്രെയിനറാണ്. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ചെറിയ രീതിയിലുള്ള മിഷൻസ് അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എയർക്രാഫ്റ്റാണ്. ലക്ഷ്യ എന്ന് പറയുന്ന ഈ ഒരു എയർക്രാഫ്റ്റിന് പൈലറ്റിൻ്റെ ആവശ്യമില്ല. റോക്കറ്റിൻ്റെ സഹായത്തോടു കൂടി ഇത് നമുക്ക് കരയിൽ നിന്നാണെങ്കിലും കടലിൽ നിന്നാണെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ 10 മിഷൻസിന് വരെ ഈ ഒരു എയർക്രാഫ്റ്റ് നമുക്ക് റീയൂസ് ചെയ്യാനും കൂടി പറ്റും കേട്ടോ. ഈ ഒരു HAL മ്യൂസിയം 4 ഏക്കറിലാണ് കേട്ടോ സ്ഥിതി ചെയ്യണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഗാർഡൻ ആണെങ്കിലും അതുപോലെ ഫൗണ്ടൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ക്യാൻബറ ഒരു മൾട്ടി പർപ്പസ് എയർക്രാഫ്റ്റാണ്. ഇത് മെയിനായിട്ടൊരു ബോംബറായിട്ടാണ് ഉപയോഗിക്കുന്നത്. സീക്കിംഗ് MK-42 ഇതൊരു മൾട്ടി മിഷന് ഉപയോഗിക്കുന്ന ഒരു ഹെലികോപ്റ്ററാണ്. പിന്നെ ഇത് മെയിനായിട്ട് സെർച്ചിനും റെസ്ക്യൂ ഓപ്പറേഷൻസിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കണ്ടോ, വിൻമില്ലിൻ്റെ ഒക്കെ പോലെ കാറ്റിൽ നിന്ന് എനർജി ഉൽപ്പാദിപ്പിക്കണം. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഇവിടെ സോളാർ പാനൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരു മെഡിക്കൽ പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയൊരു മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കണ്ടോ, ഓരോ നമ്പേഴ്സ് ഇട്ടിട്ട് ഓരോ പ്ലാന്റ്സ് ൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ ഉപയോഗങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനൊക്കെയാണ് ആ ഒരു പ്ലാന്റ് ഉപയോഗിക്കുക, ഇപ്പോൾ സ്റ്റീവിയ, അലോവേര അതുപോലെ ഉള്ള പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയൊരു മ്യൂസിയം കാര്യങ്ങൾ, അതിൻ്റെ ഉപയോഗങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതുപോലെ പ്ലാൻസിനെ കുറിച്ച് ഇതുപോലുള്ള മെഡിക്കൽ പ്ലാൻസിനെ കുറിച്ചൊക്കെ എന്താ പറയുക കാണാൻ താല്പര്യമുള്ളവർക്ക് ഒക്കെ അത് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് പ്ലാൻസ് ഇവിടെ കാണുന്നുണ്ട്. എനിക്ക് എല്ലാ പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ ഇതിൽ പല പ്ലാൻസിലും അവർ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ പ്ലാൻസ് ആണെന്ന് മനസ്സിലാക്കാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. പിന്നെ ഇവിടെ ഒരു ഓർക്കിഡേറിയ ഉണ്ട്. അതായത് ഗ്രീൻ ഹൗസിൻ്റെ ഒരു രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു സമയത്ത് ക്ലോസ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ഓർക്കിഡേറിയ കേട്ടോ. അപ്പോൾ അവിടെ ഓർക്കിഡ്സ് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഓപ്പൺ ആയിരുന്നില്ല ഈ ഒരു സമയത്ത്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതും ഫൈറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതും പൈലറ്റ്സിന് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എയർക്രാഫ്റ്റാണ്.
HAL 2 ഹാളുകളിലായിട്ട് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ ഈ ഒരു ഹാളിലെന്ന് പറയുന്നത് ഹെലികോപ്റ്ററുകളിലെയും അതുപോലെ എയർക്രാഫ്റ്റുകളിലെയൊക്കെ എന്താ പറയുക എൻജിനുകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ പാരച്യൂട്ടോട് കൂടിയ ഇജക്ഷൻ സീറ്റുള്ള ഒരു എയർക്രാഫ്റ്റിൻ്റെ ഒരു മോഡൽ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു ലിസ്റ്റാണ്. എയർലൈനിൻ്റെ ടെയിലിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് അതുപോലൊരു 3 ലെറ്റർ കോഡും ഒക്കെ നോക്കിയതിന് ശേഷം എയർലൈൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൽ പല എയർലൈൻസും ഇപ്പോൾ നിലവിലില്ല. അതുപോലെ പല എയർലൈൻസിൻ്റെയും ടെയിൽ കളേഴ്സും മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഹാളിലുള്ളത് HALൻ്റെ ഏവിയേഷൻ്റെ ഗ്രോത്ത് കാണിക്കണ കുറേ പിക്ചേഴ്സ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഷെയർ ചെയ്യുന്നുള്ളൂ ഇതിൽ. ഇത് HAL നിലവിൽ വന്ന ആ ഒരു സമയം തൊട്ടുള്ള ചെയർമാൻ അതുപോലെയുള്ള ആളുകളുടെ ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള ആ ഒരു ബിൽഡിങ്ങിൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സിമുലേറ്റർ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേ നന്ദു ചൂച്ചൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യണം കേട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.